يلفظ من قول إلا لديه رقيب عتيد എന്ത് പറഞ്ഞാലും എന്ത് എഴുതിവിട്ടാലും എന്ത് ക്ലിപ്പുകൾ ഉണ്ടാക്കിയാലും റഖീബും മജീദും അത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളറിയാൻ പറ്റൂല, വേറെ പേര് ഫൈറ്റർ 47 ഓരോരുത്തരുടെ ഐഡിയാണ്. നീ ആരാണ്, നിന്റെ പേരെന്താണെന്ന് അള്ളാന്റെ ലിസ്റ്റിൽ മറഞ്ഞു പോവില്ല, നിനക്ക് മറച്ചു പിടിക്കാം ജനങ്ങളുടെ മുമ്പിൽ. റോങ് ഐഡികൾ ഉണ്ടാക്കാം, ആണും പെണ്ണുമല്ലാത്ത പേരുകൾ ഉണ്ടാക്കി നിനക്ക് വലുതും അപ്ലോഡ് ചെയ്യാം, പക്ഷേ അള്ളാഹുവിന്റെ മുമ്പിൽ നീ അനോണിമസ് അല്ല. അള്ളാന്റെ മുമ്പിൽ നീ ആരാണെന്ന് കൃത്യമായ അഡ്രസ് റബ്ബിന്റെ മുമ്പിലില്ലേ? എങ്ങനെയാണ് മറച്ചു പിടിക്കുന്നത്? എങ്ങനെയാണ് തോന്നിവാസങ്ങൾ എഴുതിവിടുന്നത്? എങ്ങനെയാണ് ആക്ഷേപങ്ങൾ എഴുതിവിടുന്നത്? എങ്ങനെയാണ് ഗീബത്തും നമീമത്തും പരക്കുന്നത്? വമാ യൽഫിദു മിൻ ഖൗലിൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, പറയുന്ന ഓരോ വാക്കുകൾക്കും റഖീബും അജീദും ഇവിടെ രേഖപ്പെടുത്താനിരിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ഗീബത്ത് പറയും, എങ്ങനെ നമീമത്ത് പറയും? ഗീബത്തും നമീമത്തും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കാലമല്ലയോ ഇത്? മലക്കുകളെ നിങ്ങൾ കാണുന്നില്ലേ, അവരോട് നിങ്ങൾ ലജ്ജ കാണിക്കുന്നില്ലേ? മലക്കുകളെ കണ്ടിട്ടെങ്കിലും എന്റെ കൂടെ മലക്കുകൾ ഉണ്ടല്ലോ. നന്മതിന്മ എഴുതി വെക്കാൻ മലക്കുകൾ ഉള്ളതുപോലെ മനുഷ്യനെ സഹായിക്കാൻ അല്ലാഹുവിന്റെ മലക്കുകൾ നമ്മുടെ മുമ്പിലും പിറകിലും ഉണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ലഹു മുഅഖിബാതുൻ മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. അല്ലാഹുവിന്റെ കൽപ്പനയാൽ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മുമ്പിലും പിറകിലും മലക്കുകളുണ്ട്. മലക്കുകളുണ്ട്, നന്മയിലേക്ക് വിളിക്കാൻ ഒരു മലക്കുണ്ട്, തിന്മയിലേക്ക് വിളിക്കാൻ പിശാചിന്റെ ഒരു കരീനുമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നില്ലേ? ഇപ്പൊ ഞങ്ങൾ പറയുമായിരുന്നു, അമാ തസ്തഹിയൂൻ, നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ നിങ്ങളുടെ മലക്കുകളിൽ നിന്ന് തെറ്റ് ചെയ്യുമ്പോ? ലാ യുഫാരിഖൂനകും, അവര് നിങ്ങളെ രണ്ട് സമയത്തല്ലാതെ നിങ്ങളെ വേർപിരിയില്ല. നിങ്ങൾ ടോയ്ലറ്റിലേക്ക് പോയാലോ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായി കിടക്കുന്ന സമയത്തോ നിങ്ങളുടെ കൂടെ അവർ നിൽക്കുകയില്ല. നാണം കൊണ്ട് അവർ മാറി നിൽക്കും, മലക്കുകൾ നാണം കൊണ്ട് മാറി നിൽക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഡോറുകൾ ട്രാൻസ്പാരന്റ് ആണ്, ഡോറുകൾ ട്രാൻസ്പാരന്റ് ആണ്. ബാത്റൂമിന്റെ ഉള്ളിലേക്ക് മലക്ക് വരുന്നില്ല. നീ ബാത്റൂമിൽ കയറുമ്പോൾ നിന്റെ മലക്കുകൾ പുറത്തു നിൽക്കുമെന്നാണ്, പക്ഷെ അവർക്ക് നിന്നെ കാണാം. പിന്നെ എങ്ങനെയാണ് ടോയ്ലറ്റിന്റെ ബാക്കുകളിൽ വേണ്ടാത്ത തോന്നിവാസങ്ങൾ എഴുതി വിടുന്ന ടോയ്ലറ്റ് വിപ്ലവങ്ങൾ എങ്ങനെയാണ് നടക്കുക? അള്ളാഹുവിന്റെ മലക്കുകൾ അറിയുന്നില്ലേ, അവരെ കാണുന്നില്ലേ, അവർക്കറിയില്ലേ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്? ആരും അറിയില്ലെന്ന് വിചാരിച്ച് എഴുതി വിടുന്നത് അള്ളാഹുവിന്റെ മലക്കുകൾ കാണുന്നില്ലേ എന്നെന്താ ചിന്തിക്കാത്തത്? നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ കിതാബ് വരുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വവുദിഅൽ കിതാബ് വവുദിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുശ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് لا يغادر صغيرة ولا كبيرة إلا أحصاها ووجدوا ما عملوا حاضرا ولا يظلم ربك أحدا ووضع الكتاب كتابنا على بكة بول فطر المجرمين ക്രിമിനൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നബിയേ, മുശ്ഫിഖീൻ, തെറ്റ് ചെയ്ത ആളുകൾ, തിന്മ ചെയ്ത ആളുകളൊക്കെ പേടിച്ച് നടക്കുന്നത് കാണാം. മിമ്മാ ഫീഹി, അതിലുള്ള വിഷയങ്ങൾ രേഖപ്പെട്ട് കിടക്കുന്നത് കാണുകയായി തിന്മ ചെയ്തവരൊക്കെ പേടിക്കുമെന്ന് അവര് പറയും. യാ വൈലതനാ, ഞങ്ങളുടെ നാശമേ, മാലിഹാദൽ കിതാബ്, ഈ ഗ്രന്ഥത്തിന്റെ അവസ്ഥ എന്താണ്? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ, ഏത് ചെറുതും വലുതും അതിൽ രേഖപ്പെട്ട് കിടക്കുകയാണല്ലോ. ചെറുതും വലുതും അവിടെയുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ചെറുത് എന്ന് പറയുന്നത് അസ്സഗീറത്തു അത്തബസ്സുമു, ഒരു അന്യ പെണ്ണിനോട് പുഞ്ചിരിച്ചത് ഒരു ചെറിയ ദോഷമാണ്. വൽ കബീറത്തു അല്ലാഹു, നീ ചിരിച്ചത് വൻ പാപമാണ്. ചെറുതും വലുതും ഉണ്ട് അവിടെ, പുഞ്ചിരി ചെറുതാണ്,
ചിരിച്ചത് വലുതാണ്, കട്ടുനോക്കിയത് ചെറുതും വലുതുമുണ്ട്, അതിൽ പറഞ്ഞതിൽ ചെറുതും വലുതുമുണ്ട്. മഹാനായ മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് നോക്കിയിട്ട് പറയാണ്, ആളുകൾ പറയുന്നത് ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ എന്നാണ്. കിതാബ് നോക്കിയിട്ടേ ഇതിനെല്ലാം തന്നെ പഠിച്ചോനെ എന്തൊരു കിതാബാണിത്, അവരുടെ പരാതി ഇതിലെല്ലാം കിടക്കുന്നുണ്ടല്ലോ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ, അവരാരും പറഞ്ഞില്ല എന്ന്. അള്ളാഹു ഞങ്ങൾ അക്രമിച്ചു എന്നാരും പറയില്ല. പറയുന്നത് എന്താ, ഇതിലെല്ലാം ഉണ്ടല്ലോ എന്ന പരാതിയാണ്. അന്ന് ദുൽമ ചെയ്ത പരാതി ഉണ്ടോ? എന്തേ മാഹു ദുൽമ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നിസ്സാരമായി കാണുന്ന തെറ്റുകൾ സൂക്ഷിച്ചേക്കണേ എന്ന് മഹാനായ ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി ഖുർആനിലെ മുഫസ്സിറുകളിൽ പ്രമുഖനാണ്. ചെറുദോഷങ്ങൾ ഒരുപാട് വന്നു കഴിഞ്ഞാൽ, ഒരാളുടെ തലയിൽ അങ്ങ് ചെറുദോഷങ്ങൾ കുമിഞ്ഞുകൂടിയാൽ അതങ്ങ് അയാൾ നശിപ്പിച്ചേക്കും. അതുകൊണ്ട് ചെറുദോഷങ്ങൾ ചെയ്യല്ലേ, നിങ്ങൾ മലക്കുകളെ പേടിക്കുന്നില്ലേ? മലക്കുകൾ രേഖപ്പെടുത്തുകയാണ്, മലക്കുകൾ രേഖപ്പെടുത്തുകയാണ്, എല്ലാം രേഖപ്പെടുത്തും മലക്കുകൾ. മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ചരിത്രം പറയുന്നുണ്ട്, ഒരു ചെറുപ്പക്കാരൻ ഒരു കഴുതയുടെ പുറത്ത് ഇങ്ങനെ സഞ്ചരിച്ച് ഇറാഖിലെ ആ ഒരു നദിയുടെ അരികത്തെത്തിയപ്പോൾ, ദിജലായുടെ അരികത്തെത്തിയപ്പോ അദ്ദേഹം കഴുതപ്പുറത്ത് ഇറങ്ങിയിട്ട് ഒരച്ച വിസിൽ, ഒരു വിസിലടിച്ചു. വിസിലിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ മുളങ്കിരമാർ എഴുതല്ലേ, ഒരു വിസിലിന്റെ ശബ്ദം കേട്ടു. അപ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ ഓടി വന്നു, തിന്മയുടെ മലക്കുകൾ പറഞ്ഞു, ഇവൻ വെറുതെ വിളിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങളാണ് എഴുതി വെക്കുന്നത്. മറ്റേ മലക്കുകൾ പറഞ്ഞു, റഹ്മത്തിന്റെ മലക്കുകളല്ല, അവൻ ആ വിസിലടിച്ചത് അവന്റെ ആ കഴുതയെ വെള്ളം കുടിപ്പിക്കാനാ, വെള്ളത്തിലേക്ക് ഇറക്കാനാ, അതുകൊണ്ട് അതവന്റെ യാത്രയുടെ ഭാഗമാണ്, അവൻ നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് ഞങ്ങൾ എഴുതി വെച്ചേക്കാം. തർക്കായി അല്ലല്ലത് അവൻ വെറുതെ വിളിച്ചതാണ്. ഇന്ന് ഒരു സഫീ ഒരു ചൂളം വിളി അപ്പൊ എത്ര മൂളിപ്പാട്ടങ്ങൾ പാടുന്നുണ്ട്, ചെറുപ്പക്കാർ ആലോചിച്ച് നോക്കി എത്ര മൂളിപ്പാട്ട് പാടുന്നുണ്ട്, സിനിമ പാട്ട്. ഒരച്ച വിളിനാദം ചൂളം വിളി, ആ ഒരു വിളി രേഖപ്പെടുത്താൻ അള്ളാഹുവിന്റെ അദാബിന്റെ മലക്കുകൾ ഇറങ്ങി വന്നു. ഇവൻ ചെയ്തത് വെറുതെയാണിത്, ഒരു കാര്യമില്ലാതെയാണ് ഇവൻ ചെയ്തത്. റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് പറഞ്ഞു, അല്ല അല്ല അല്ല, ഇവനവന്റെ മൃഗത്തിന് വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോഴാണ് മൂന്നാമതൊരു മലക്കിനെ അള്ളാഹു ഇറക്കി കൊടുക്കുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, ആ ചൂളം വിളിച്ചു എന്ന് എഴുതിയാൽ മതി, അതിന്റെ വ്യാഖ്യാനം ഞാൻ ചെയ്തുകൊള്ളാം, നിങ്ങൾ എഴുതിക്കോളൂ. എന്തിനവൻ ചെയ്തു എന്ന് ഞാൻ തീരുമാനിച്ചേക്കാം, അതിന്റെ കൂലിയോ ശിക്ഷയോ ഞാൻ കൊടുത്തേക്കാം, അവന് ചെയ്തത് നിങ്ങൾ എഴുതിയേക്കണമെന്ന് മലക്കുകൾക്ക് ഓർഡർ കൊടുക്കാൻ മറ്റൊരു മലക്കിന് അള്ളാഹു പറഞ്ഞേക്കുന്നു, എഴുതിയേക്കണം, അതുപോലും വിട്ടുപോവില്ല. മുഅ്മിനീങ്ങളെ ശരിക്കും മനസ്സിലാക്കിക്കോളൂ, മുമ്പൊക്കെ ദൈവത്ത് പറയാൻ രണ്ടാൾ ഒപ്പിരിക്കണം, ഒരാൾ ഒറ്റക്ക് ദൈവത്ത് പറയാൻ കഴിയില്ലായിരുന്നു മുമ്പ്. മുമ്പത്തെ കാലത്ത് ഒറ്റക്ക് ദൈവത്ത് പറയാൻ നാലാൾ വേണ്ട കൂടെ, അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. ഇന്നങ്ങനെയല്ല, ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു റൂമിന്റെ ഉള്ളിൽ അടച്ചിട്ടിരുന്നു കൊണ്ട് നിങ്ങൾക്ക് തോന്നിയത് എഴുതിവിടാം. നിങ്ങൾ ഒറ്റക്ക് ഈബത്ത് പറയുന്നുണ്ട്, മുമ്പ് അങ്ങനെയല്ല, ഒരാൾ കേൾക്കാതെ പറയാൻ കഴിയില്ലായിരുന്നു. നമീമത്തും ഈബത്തും ഒക്കെ ആരാരും കേൾക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ കയറി അനാവശ്യമായത് അനാവശ്യമായ ചർച്ചകളും അനാവശ്യമായ പൊല്ലാപ്പുകളും നിങ്ങൾ ഒറ്റക്ക് റൂമിന്റെ ഉള്ളിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്നത് അള്ളാഹു കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് പേരെന്താണ്, നാടേതാണ്, ആരാണ് എഴുതി വിട്ടത് എന്നറിയാത്ത വിധം നിങ്ങൾക്ക് ചില ലോഗിൻ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പേര് മാറ്റാൻ പറ്റും. അള്ളാഹു അറിയില്ലേ, അള്ളാഹ് അറിയില്ലേ ആരായി ചെയ്യുന്നത് എന്ന്. നിങ്ങൾ എന്താണ് അള്ളാഹുവിനെ പറ്റി നാണിക്കാത്തത്? അള്ളാഹുവിന്റെ മലക്കുകൾ അത് കാണുന്നില്ലേ? ഒറ്റക്ക് ഗീബത്ത് പറയാൻ പറ്റുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഗീബത്തുകൾ എത്ര കാലമാണോ ഓടുന്നത്, ഫോർവേഡുകൾ ഫോർവേഡുകളായിട്ട് എത്ര കാലമാണോ ഓടി
കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒക്കെ ശിക്ഷ ഈ ചെയ്തു വിട്ടപ്പോഴോട് ചെയ്തു വിട്ടവന്റെ തലയിലേക്ക് വരികയും ആ മനുഷ്യനെ നശിപ്പിക്കാൻ മാത്രം അവൻ അവൻ അപ്ലോഡ് ചെയ്തു വിട്ട ഒരച്ച വീഡിയോ മതിയാകും, ഒരു ശബ്ദ സന്ദേശം മതിയാകും, ഒരു എഴുത്ത് മതിയാകും, ഒരു പിക്ചർ മതിയാകും, എന്തെങ്കിലും ഒരു വിവാദം മതിയാകും. ഇതൊക്കെ മനുഷ്യന്റെ ആഹ്റം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്, നിസ്സാരങ്ങളല്ല. തെറ്റുകളിൽ നിസ്സാരമായി കളയല്ലേ, തെറ്റുകൾ നിസ്സാരമല്ല, ചെറുത് നിസ്സാരമല്ല. എങ്ങനെയാ ചെറുദോഷം മന്ദോഷവും ഒന്നു മൻ അസ്വൈത, ആരെയാണ് നീ ധിക്കരിച്ചത് എന്ന് നോക്ക്, ആരെയാ ധിക്കരിച്ചത്? അള്ളാഹുവിനെ. പിന്നെങ്ങനെയാ ചെറുത് എന്ന് പറയാ, തെറ്റുകളൊക്കെ വലുത് തന്നെ എന്ന് ഉലമാ പറയാൻ കാരണം നിങ്ങൾ ധിക്കരിക്കുന്നത് ചെറുദോഷമോ വൻദോഷമോ ആകട്ടെ, ആർക്കെതിരാണത്? അള്ളാഹുവിനെതിരാണ്. അള്ളാഹു വലുതല്ലേ? അള്ളാഹു വലുതെങ്കിൽ ആ ചെയ്ത തെറ്റ് വലുതാണ് അല്ലേ? അള്ളാഹു പുറത്തു തരട്ടെ. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.